പ്രൈസ് ദി ലോർഡ്. വീണ്ടും ഒരു പ്രഭാതത്തിലൂടെ കർത്താവിന്റെ മുഖത്തേക്ക് മോണിമെന്ന സന്ദേശത്തിലൂടെ നമുക്ക് ഒരുമിച്ച് ആയിരിക്കാൻ ദൈവം കൃപ ചെയ്യുന്നല്ലോ. ദൈവസാന്നിധ്യം അനുഭവിപ്പാൻ, ദൈവികമായ ഒരു ബലം പ്രാപിപ്പാൻ ഈ മെസ്സേജുകൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ക്രിറ്റിസൈസ് മൈൻഡ് ഇല്ലാതെ അപചാരനോട് സംസാരിക്കണമെന്നുള്ള ദാഹത്തോടെ ദൈവസന്നിധി അടുത്ത് വരുന്ന ആരോടും കർത്താവ് സംസാരിക്കും. ഇന്ന് രാവിലെ നമ്മൾ അങ്ങനെ ദൈവശബ്ദം കേൾക്കാൻ പോവാം. ലൂക്കോസിന്റെ സുവിശേഷം 7-ാമത്തെ അധ്യായം അതിലെ 8-9 വാക്യങ്ങൾ ഞാൻ വായിക്കാം. ഞാനും അധികാരത്തിൻ കീഴ്പ്പെട്ടൊരു മനുഷ്യൻ, എന്റെ കീഴിൽ പടയാളികളുണ്ട്. ഒരുവനോട് പോക എന്ന് പറഞ്ഞാൽ അവൻ പോകും, മറ്റൊരുവനോട് വരിക എന്ന് പറഞ്ഞാൽ അവൻ വരും, എന്റെ ദാസനോട് ഇത് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവൻ ചെയ്യുന്നുവെന്ന് പറഞ്ഞു. യേശു അത് കേട്ടിട്ട് അവന്റെ ആശ്ചര്യപ്പെട്ട് തിരിഞ്ഞു നോക്കി. ആശ്ചര്യപ്പെട്ട് യേശു കർത്താവ് ആശ്ചര്യപ്പെട്ട മൂന്നാല് സന്ദർഭങ്ങൾ തിരുവചനത്തിനാണ് നമുക്ക് കാണാൻ കഴിയും. അതിലൊന്നാണ് ഇപ്പോൾ നമ്മൾ വായിക്കാനിടയായിത്തീർന്നത്. ശതാധിപന് പ്രിയനായ ദാസന് ലഭിച്ച അത്ഭുതകരമായ ഒരു വിവരം അത് വായിച്ചപ്പോ എനിക്ക് കർത്താവ് എന്നൊരു ചിന്തയാണ്. അവൻ പറയുന്ന ഒരു പദം, യേശു വീട്ടിൽ വരണ്ട, നീ എന്റെ വീട്ടിൽ വരണ്ട, നീ ഇവിടുന്നൊരു വാക്ക് പറഞ്ഞ എന്താ ശതാധിപ, യേശു വരണ്ടെന്ന് നീ പറഞ്ഞത്? ശതാധിപ പറയും, യേശു വരുന്നതിന് തുല്യമാണ് യേശുവിന്റെ വചനം വരുന്നത്. അങ്ങനെ പറഞ്ഞ യേശു വരുന്നതിനെക്കാട്ടിൽ വേഗത്തിൽ, യേശു നടന്ന് തന്റെ ആ പ്രസൻസ് വരുന്നതിനെക്കാട്ടിൽ വേഗത്തിൽ യേശുവിന്റെ വചനം വരാനായിട്ട് വരും. അങ്ങനെയാണെങ്കിൽ യേശു വരുന്നതിന് തുല്യമാണ് യേശുവിന്റെ വചനം വരുന്നത്. ആമേൻ. ശതാധിപനെ തിരിച്ചറിഞ്ഞപ്പോഴേ യേശു ആശ്ചര്യപ്പെട്ടു. പിന്നെ അവൻ പറയുന്ന ഒരു പദമാണ് നമ്മള് വായിക്കാനിടയായി തീർന്നത്. എന്റെ കീഴിൽ പടയാളികളുണ്ട്. ആരോഗ്യമുള്ള, കഴിവുള്ള, പ്രാപ്തിയുള്ള പടയാളികൾ എന്റെ കീഴിൽ. ശതാധിപനല്ല, 100 പേർക്ക് അധിപതിയാണ്. 100 പേരുടെ കൺട്രോൾ അവന്റെ കീഴിൽ, അവന്റെ കീഴിൽ തന്നെ 100 പടയാളികൾ. ആമേൻ. പറയാണ്, ഒരുവനോട് പോകാൻ പറഞ്ഞാൽ അവൻ പോകും, വരാൻ പറഞ്ഞാൽ അവൻ വരും, ഇത് ചെയ്യണമെന്ന് പറഞ്ഞാൽ അവൻ ചെയ്യും. ഇല്ലേ, ഈ മൂന്ന് കാര്യം പോകാൻ പറഞ്ഞാൽ പോകും. എന്റെ പവറ ശതാധിപൻ എന്നുള്ള പവറ, രണ്ട് വരാൻ പറഞ്ഞാൽ വരും, അതെന്റെ മേലുള്ള പവറ, എനിക്ക് ഈ സാമ്രാജ്യം എന്നുള്ള പവറ, ഇത് ചെയ്യാൻ പറഞ്ഞാൽ ചെയ്തിരിക്കും, ചെയ്തേ പറ്റും. പക്ഷെങ്കിലേ എന്റെ ഈ ദാസനുണ്ടായ അസുഖമുണ്ടല്ലോ, ഈ ധീരമുണ്ടല്ലോ, ഇത് സൗഖ്യമാട്ടെ എന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് പറ്റത്തില്ല. അതാ പറഞ്ഞു, അത് പറഞ്ഞാൽ എന്നെ കൊണ്ട് പറ്റത്തില്ല. ആ ശക്തിയുള്ള ഒരാള് ഇപ്പൊ എന്റെ അടുത്തുണ്ട്. ആ ആളുടെ പേര് യേശു എന്നാ. അവിടുന്നൊന്ന് പറഞ്ഞ, അതാണ് പറഞ്ഞതിന്റെ അർത്ഥം. അവിടുന്നൊന്ന് പറഞ്ഞ ആരോ സൗഖ്യമാകട്ടെ, ആ രോഗം സൗഖ്യമാകട്ടെ എന്നൊന്ന് പറഞ്ഞാൽ സൗഖ്യമായിരിക്കും. അതിന്റെ പിന്നിൽ വ്യാപരിക്കുന്ന ഒരു ശക്തിക്കും ഹല്ലേലൂയ തടയാൻ പറ്റുന്നില്ല. ഒരു ശക്തിക്കും ആ ശബ്ദത്തിലൂടെ വ്യാപരിക്കുന്ന ശക്തിയെ തടയാൻ കഴിയത്തില്ല. ഉലകത്തിലൊന്നും ഇന്ന് വരെ എഴുന്നേറ്റിട്ടില്ല. അതേതാ ശതാധിപന്റെ പിടിച്ചത്? ആമേനോ. വിശ്വാസത്തോടുകൂടെ ഹല്ലേലൂയ ഭവനത്തിലേക്ക്, അവനല്ല അവന്റെ ആളുകളെ അവൻ അയച്ചത്. ഹല്ലേലൂയ. ഒരു മടങ്ങി വന്നപ്പോ കണ്ട കാഴ്ച ദാസൻ സൗഖ്യമായിരിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഈ സന്ദേശം കേൾക്കുന്ന എന്നോടും നിങ്ങളോടും നമ്മളോടും പരിശുദ്ധാത്മാവിന് പറയാനുള്ള സന്ദേശം ഇത്രയേ ഉള്ളൂ. ദൈവത്തിന്റെ ശക്തിയെ അവിശ്വസിക്കരുത്. ദൈവത്തിന്റെ നിയോഗത്തോടെ ആമൻ കടന്നു വരുന്ന വചനങ്ങളെ ആമൻ തിരസ്കരിക്കരുത്, അവഗണിക്കരുത്. ആ വചനത്തിന് സൃഷ്ടിപ്പാനുള്ള കഴിവുണ്ട്. ആ വചനത്തിന് റിക്കവറാക്കുവാൻ, നമ്മളെ വിടുവിക്കുവാൻ, പുറത്തു കൊണ്ടുവരാനുള്ള കഴിവുണ്ട്. ആ വചനത്തിന് മുമ്പിൽ നമ്മളെ താഴ്ത്തിയേൽപ്പിക്കാം. ഇന്നും ഒരു അത്ഭുതവരുടെ ലൈഫിൽ അവിടുന്ന് ചെയ്യണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, അവിടുന്ന് ഞങ്ങളോട് സംസാരിച്ചു. ആത്മാവിന്റെ ശബ്ദമാണ് ഞങ്ങൾ കേട്ടത്.
ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവിന്റെ ശക്തമേറി സാധിച്ചിരിക്കട്ടെ. യേശുവിൻ മഹത്വമുള്ള നാമത്തിൽ തന്നെ ആമേൻ. ഗോഡ് ബ്ലസ് യു. ദൈവമേ അനുഗ്രഹിക്കട്ടെ. പ്രൈസ് ദി ലോർഡ്. മോർണിംഗ് മന്നാ സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു. 97 45 60 00 23. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ഗോഡ് ബ്ലസ് യു.